dear friends, welcome back to Bilu's Kitchen. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ ഐറ്റം ആയിട്ടാണ്. എല്ലാവരും കേട്ടിരിക്കുകയാണ് നമ്മുടെ കണ്ണൂരിൽ പറയുന്നത് മുട്ടപ്പഴം എന്ന് പറയുന്നത്. എല്ലാ നാട്ടിലും എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാൽ ആ മുട്ടപ്പഴം കൊണ്ടുള്ള ഒരു കിഡിലൻ ജ്യൂസ് ആയിട്ടാണ് ഇന്ന് ബിലൂസ് കിച്ചൺ എത്തിയിരിക്കുന്നത്. ആദ്യമായി നമ്മൾ നല്ല പഴുത്ത മുട്ടപ്പഴം എടുക്കുന്നത്. ചവർപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട് പഴുപ്പ് കുറഞ്ഞത്. ഇത് നമുക്ക് തൊലി കളഞ്ഞ് അതിലെ ഉള്ളിലെ കുരുവും കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുക്കാം. അതിനുശേഷം നല്ല കട്ടപ്പാല്, നല്ല കട്ടപ്പാലാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ നല്ല സാധാ ഐസ്ക്രീം പാലിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ടേസ്റ്റ് ഉണ്ടാവും. അത് നന്നായി ഉടച്ച് ശേഷം മുട്ടപ്പഴം നമ്മൾ ജാറിലേക്ക് മാറ്റാം. ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനുള്ള പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര ആവശ്യത്തിന് മതി. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നെല്ലാം അറിയാം. അടുത്തതായി നമ്മൾ ഉടച്ചു വെച്ച നല്ല മിൽമാപ്പാൽ അതിലേക്ക് ഒഴിക്കുക. മിൽമാപ്പാൽ നന്നായി ഉടക്കുന്നത് നല്ലതായിരിക്കും, മിക്സിക്കും ജാറിനൊക്കെ നല്ലതായിരിക്കും. അടുത്തതായി നമ്മൾ വാനില എസൻസ് ഒഴിക്കും. അത് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ മുട്ടപ്പഴത്തിൻ്റെ ചിലപ്പോൾ ചവർപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ചവർപ്പില്ലാണ്ട് മറ്റേ ഒരു വാനില എസൻസിന് ടേസ്റ്റ് തരും. അടുത്തതായിട്ട് നമ്മൾ ചോക്ലേറ്റ് സിറപ്പ്, ഹെർഷസിൻ്റെ ചോക്ലേറ്റ് സിറപ്പ് ആണ് അടുത്തത് ആഡ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ജ്യൂസിലൊരു ടേസ്റ്റ് കൂട്ടും. അടുത്തതായിട്ട് ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്ത് ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെച്ച നമ്മുടെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസിൻ്റെ വശമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഗ്ലാസ് നല്ലൊരു രുചിയും ഭംഗിയും അട്രാക്ഷനും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സിറപ്പ് വെച്ചിട്ട് ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ടപ്പഴം ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്, ബോഡിക്കും വളരെ നല്ലതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യം. ഇനി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കാരണം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കാണേണ്ടതാണ്. ഇനിയും പുതിയ വെറൈറ്റി വിഭവമായി ബിലൂസ് കിച്ചൺ റിട്ടേൺ ചെയ്യും. അതുവരെ ബൈ ബൈ.